കട്ട് ചെയ്താൽ മതി. പോത്തുകുട്ടികളൊന്നും ഇല്ലാക്ക. നീ ഉണ്ടോ അല്ലേ ഒന്നുണ്ട്. അല്ല അതിലുണ്ട്, മീൻ ഉണ്ടായില്ല. കടുങ്ങാലി കുട്ടിയാണ് ഇപ്പൊ വന്നുണ്ട്. മേത്തു കൂടെ കയറി ഒരു മുറ മീനാണ്. ഞാൻ നോക്കിയോട് അയത്തേക്ക് കുഞ്ഞോടും അവിടെ അങ്ങോട്ട് സമ ഉണ്ടാക്കാണ്ടാക്ക്. ഈ മീൻ ഭയങ്കര മീൻ വലുതാവോ? ഈ മീൻ വലുതാവോ? കോല അതിനൊന്നും പറ. മൊത്തം ഇതിനെ പോയിട്ട് വീശ ഒന്ന് വീശി ആറ്റക്ക് പുറത്തെ പിന്നെ ഒരു എയിം വേണ്ടല്ലേ. എന്നിട്ടിട്ടാ മതി. ഇത് പോയത്തെ താനാ തിന തന്താനം